കൊല്ലം ജില്ലയിലെ പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകരുടെ കൂട്ടായ്മയായ അസോസിയേഷൻ ഓഫ് പൊളിറ്റിക്കൽ സയൻസ് ടീച്ചേഴ്സിന്റെ വാർഷികവും യാത്രയയപ്പും സംഘടിപ്പിച്ചു. പോലീസ് ക്ലബ്ബിൽ നടന്ന പരിപാടി കൊല്ലം മേയർ ഹണി ബെഞ്ചമിൻ ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ കുഞ്ഞുങ്ങൾ മാതാപിതാക്കളെ കടിച്ചു കീറുന്ന അല്ലെങ്കിൽ അവരെ ആക്രമിക്കുന്ന നിലയിലേക്ക് നമ്മുടെ കുട്ടികൾ മാറുന്നത്, അതിൽ നിന്ന് നമ്മുടെ സമൂഹത്തിലെ വിദ്യാർത്ഥികളെ ഇനി നിയമം എന്തു തന്നെയായാലും നമ്മുടെ കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് സമൂഹത്തിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയും മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും നമ്മളോടൊപ്പം നിൽക്കുന്നത് സമൂഹത്തിൽ നിൽക്കുന്ന ഓരോ വ്യക്തികളെയും നന്നായി കാണാനും അവരെ തിരിച്ചറിയാനും അവരോട് ബഹുമാനം കാണിക്കാനും കഴിയുന്ന നിലയിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ വളർത്തിക്കൊണ്ടുവരാനും അവരെ ആ നിലയിൽ ചിട്ടപ്പെടുത്തി കൊണ്ടുവരാനും നമ്മുടെ അധ്യാപകർ ശ്രമിക്കണം എന്നുകൂടിയാണ് നിങ്ങളുടെ ഈ ആക്ടിന്റെ വാർഷികം ആഘോഷിക്കുമ്പോൾ എനിക്ക് വളരെ അത്ഭുതം തോന്നി. നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ രാഷ്ട്രീയമായ സംഘടനകളുടെ രൂപീകരണം അതിന്റെ വാർഷികങ്ങളും ആഘോഷിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിന്റെ അധ്യാപകർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് അവരുടെ കരിക്കുലത്തിൽ വരുന്ന ഓരോ കാര്യങ്ങളും ചിട്ടപ്പെടുത്തി ആ അധ്യാപകർക്ക് ഓരോ വർഷവും എങ്ങനെയായിരിക്കണം അവരുടെ അധ്യാപക പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ ഒരുമിച്ച് ചേർന്ന് ചിട്ടപ്പെടുത്താനും അതിൽ ആ നിലയിലേക്ക് ഒരു സംഘടനയെ വളർത്തിക്കൊണ്ടുവന്ന ആ വിഭാഗത്തിൽ അധ്യാപകരെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഒരു കുടുംബമായി പോയി നിന്നുകൊണ്ട് നമ്മുടെ സമൂഹത്തിലെ അധ്യാപക വൃത്തി ഏറ്റവും സമ്പുഷ്ടമാക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ ആ പൊളിറ്റിക്കൽ സയൻസ് എന്ന വിഷയത്തെ കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്ന ദീർഘകാലത്തെ സേവനത്തിനു ശേഷം സർവീസിൽ നിന്നും പിരിയുന്ന പരുമല ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ ഹരികുമാറിന് ചടങ്ങിൽ വെച്ച് യാത്രയയപ്പ് നൽകി. അസോസിയേഷൻ പ്രസിഡന്റ് നജീം എയുടെ അധ്യക്ഷതയിൽ ഭാരവാഹികളായ ഗോപിക ജി, ഡോക്ടർ ബിജു മോഹൻ, ഷീലാമണി, പ്രസാദ്, വി ഗിരീഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഇന്ത്യയുടെ വിദേശ ബന്ധങ്ങളും നിലവിലെ അന്തർദേശീയ ക്രമവും എന്ന വിഷയത്തിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് പൊളിറ്റിക്കൽ സയൻസ് കാര്യവട്ടം മേധാവി ഡോക്ടർ ജോസക്കുട്ടി CA ക്ലാസ് നയിച്ചു.